തുടർന്ന് നമ്മൾ ദൈവവചന ധ്യാനത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് പോവുകയാണ്. അടുത്ത മിനിറ്റുകൾ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുന്ന സമയങ്ങളാകട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ ഇടപെടലുകൾ അതിശ്രേഷ്ഠമായി നമ്മുടെ മേൽ വെളിപ്പെടട്ടെ. ഹല്ലേലൂയ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുമായി പങ്കുവെക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഏൽപ്പിച്ചിട്ടുണ്ട്. വളരെ പ്രാർത്ഥനയോടെ നിങ്ങൾ വചനത്തിന് മുൻപിലായിരിക്കാം. പരിശുദ്ധാത്മാവ് നിശ്ചയമായിട്ടും നമ്മോട് സംസാരിക്കും. എനിക്ക് നല്ല ബോധ്യമുണ്ട്, ചിലരോടുള്ള ദൈവിക ഇടപെടലുകൾ പുറപ്പെടാനായിട്ട് പോവുകയാണ്. നമ്മൾ ഇന്ന് ദൈവവചനം ധ്യാനിക്കാൻ പോകുന്നത് മത്തായി സുവിശേഷം 4-ാം അധ്യായത്തിൽ നിന്നാണ്. ദയവായി നിങ്ങളുടെ ബൈബിളുകളെ തുറന്നാട്ടെ. മത്തായി സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. മത്തായി സുവിശേഷം 4-ാം അധ്യായം 15-ാമത്തെ വാക്യം. ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. മരണത്തിൻ്റെ ദേശത്തിലും നിഴലിലും ഇരുന്നവർക്ക് പ്രകാശം ഉദിച്ചു എന്ന് യെശയ്യ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവർത്തിയാകുവാൻ ഇടവന്നു. മത്തായി സുവിശേഷം 4-ാം അധ്യായം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭമാണ് എന്ന് പറയുമ്പോൾ 3-ാം അധ്യായത്തിൽ യോഹന്നാൻ്റെ കൈക്കീഴിൽ യോർദാൻ നദിയിലെ സ്നാനം കഴിഞ്ഞു. 4-ാം അധ്യായത്തിലേക്ക് വന്നപ്പം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഉപവാസത്തിനായി മരുഭൂമിയിലേക്ക് നടത്തപ്പെട്ടു. അവിടെ ഉപവാസം കഴിഞ്ഞപ്പോൾ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടു. പരീക്ഷ തികച്ചു. കർത്താവ് ജയാളിയായി അവിടുന്ന് തിരിച്ചു വന്ന് ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. ആ സന്ദർഭത്തിൽ പറഞ്ഞ അനുഗ്രഹീതമായ ഒരു വാക്കാണ് നമ്മളിവിടെ വായിച്ചത്. ഇങ്ങനെ ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. നമ്മൾ വാസ്തവത്തിൽ അതിന് അല്പം കൂടെ മുൻപോട്ടുള്ള ചില വാക്യങ്ങളൂടെ ചേർത്ത് വായിക്കേണ്ടതാണ്. കർത്താവിൻ്റെ ശുശ്രൂഷ സംബന്ധമായി വളരെ നിർണായകമായ ചില കാര്യങ്ങൾ 12-ാമത്തെ വാക്യത്തിലൊക്കെ വായിക്കുന്നുണ്ട്. യോഹന്നാൻ തടവിലായി എന്ന് കേട്ടാറെ അവൻ ഗലീലയിലേക്ക് വാങ്ങിപ്പോയി. നസറെത്ത് വിട്ടു സെബൂലൂൻ്റെയും നഫ്താലിയുടെയും അതിരുകളിൽ കടൽക്കരയുള്ള കഫർണഹൂമിൽ ചെന്ന് പാർത്തു. വാസ്തവത്തിൽ കർത്താവ് ജനിച്ചു വളർന്ന ആ നസറെത്ത് വിട്ടിട്ട് കർത്താവ് ഇപ്പം കഫർണഹൂമിലേക്ക് മാറി പാർക്കുകയാണ്. കർത്താവിൻ്റെ മിനിസ്ട്രിയുടെ ഹെഡ്ക്വാർട്ടർ കഫർണഹൂമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാക്കാണ് നമ്മളിവിടെ വായിച്ചത്. ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. മരണത്തിൻ്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു. ഈ വാക്യത്തിനകത്ത് 2 കാര്യങ്ങളാണ് നമുക്ക് കാണാനായിട്ടുള്ളത്. അതിലൊന്നാമത്തെ കാര്യം, ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. 2-ാമത്തെ കാര്യം, മരണത്തിൻ്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു. ഇതൊരു പ്രവചനമാണ്. 16-ാമത്തെ വാക്യത്തിൽ ആ പ്രവചനത്തെ പറഞ്ഞ പ്രവാചകനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്ന് യെശയ്യ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ ഇടവന്നു. എൻ്റെ പ്രിയരെ, ഞാൻ ആ പ്രവചന സംബന്ധമായി 1-2 കാര്യങ്ങളൊന്ന് പറയാം. ബൈബിൾ ഒരുപാട് പ്രവചനങ്ങളുടെ ഒരു പുസ്തകമാണ്. അതുപോലെ തന്നെ ബൈബിൾ പ്രവചന നിവർത്തികളുടെയും ഒരു പുസ്തകമാണ്. ഒട്ടനവധി പ്രവചനങ്ങൾ നിറവേറി എന്ന് നമ്മൾ കാണുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ നിറവേറിയ 100-ക്കണക്കിന് പ്രവചനങ്ങൾ, ഞാനതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. യേശുക്രിസ്തുവിനെക്കുറിച്ച് 456 പ്രവചനങ്ങളാണ് പഴയ നിയമത്തിലുള്ളത്. ഈ 456 പ്രവചനങ്ങളിൽ 322 പ്രവചനങ്ങൾ കർത്താവായ യേശുവിൻ്റെ ജനനം മുതൽ
അവിടുത്തെ മരണ പുനരുത്ഥാനം അടക്ക ആരോഗണം വരെയുള്ള സന്ദർഭങ്ങളിൽ നിറവേറിയതാണ്. അതിലൊരു പ്രവചന നിവൃത്തിയാണ് ഇവിടെ കിടക്കുന്നത്. എസ്ഐ പ്രവാചകൻ പറഞ്ഞ പ്രവചനം. മത്തായി സുവിശേഷത്തിൽ ഒത്തിരി പ്രവചന നിവൃത്തികളെ കുറിച്ച് പറയുന്നുണ്ട്. മത്തായി 2:15 നമ്മൾ വായിക്കുന്നുണ്ട്, മിസ്രയിമിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു വരുത്തി എന്ന് കർത്താവ് പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ സംഗതി വന്നു. മത്തായി 2:18 വരുമ്പോഴും അത് നമ്മൾ കാണുന്നുണ്ട്. എന്ന് ഇരമ്യ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് അന്ന് നിവൃത്തിയായി. അത് കഴിഞ്ഞിട്ട് മത്തായി 2:23 വായിക്കുന്നുണ്ട്, അവൻ നസറായൻ എന്ന് വിളിക്കപ്പെടുമെന്ന് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ തക്കവണ്ണം നസറത്ത് എന്ന ഗ്രാമത്തിൽ ചെന്ന് പാർത്തു. അപ്പൊ ജനനം ബേത്തൽഹേമിലാണ്, അത് പ്രവചനമാണ്. നീയോ ബേത്തൽഹേം എഫ്രാത്തേ, യഹൂദ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രയേലിനെ മേയ്ക്കുവാനുള്ളവൻ എനിക്ക് നിന്നിൽ നിന്ന് ഉത്ഭവിക്കും. പ്രവചനമാണ്, ബേത്തൽഹേമിൽ ജനിക്കണം. പക്ഷേ ബേത്തൽഹേമിലല്ല അവിടുന്ന് വളരുന്നത്, വളരുന്നത് നസറത്തിലാണ്. അതാ ഞാൻ മുമ്പേ പറഞ്ഞത്, നസറത്തിൽ നിന്ന് കർത്താവ് ഇപ്പൊ കപർണഹൂമിലേക്ക് മാറി പാർക്കുകയാണ്. അപ്പൊ നസ്രായൻ എന്ന് വിളിക്കപ്പെടുമെന്ന് പ്രവാചകൻ പറഞ്ഞ പ്രവചനം നിവർത്തിയാകുവാൻ നസ്രത്ത് എന്ന ഗ്രാമത്തിൽ ചെന്ന് പാർത്തു. നിങ്ങൾ ഓരോ സംഭവങ്ങൾ ശ്രദ്ധിച്ചേ, നടക്കുന്നതെല്ലാം പ്രവചനത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ്. ഹല്ലേലൂയ. എനിക്കവിടെ ഒരു ചെറിയ ധ്യാനചിന്ത പറയാനുണ്ട്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, വിശ്വസ്തനായ ഒരു പ്രവാചകൻ, ഒരു പ്രവാചകി നമ്മോടൊരു ദൂത് പറഞ്ഞാൽ ആ പറഞ്ഞ ദൈവമനുഷ്യൻ വിശ്വസ്തനാണെങ്കിൽ കേട്ട ദൂതും വിശ്വസ്തമായ ദൂതായിരിക്കും, അത് നിറവേറാനുള്ളതാണ്. ഞാൻ ഈ ഭാഗം ഇങ്ങനെ ധ്യാനിച്ചു വന്നപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ ഒരു ചെറിയ ചിന്ത ഞാൻ പറയാം. നിങ്ങൾ കർത്താവിനെ ഒന്ന് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ച് ഇതുവരെ പറഞ്ഞ വാക്യങ്ങളുടെ വെളിച്ചത്തിൽ, അവിടുത്തെ ജനനം പ്രവാചകൻ പ്രവചിച്ചതുപോലെയാ. ബേത്തൽഹേമിൽ തന്നെ ജനിച്ചത് പ്രവാചകൻ പ്രവചിച്ചത് കൊണ്ട്, അവിടുന്ന് മിസ്രയീമിലേക്ക് പോയത് തന്നെ ഒരു പ്രവചന നിവൃത്തിയാ. അവിടുന്ന് നസ്രത്തിൽ വന്ന് പാർത്തതും ഒരു പ്രവചന നിവൃത്തിയാ. നസ്രത്തിൽ നിന്ന് കപർണഹൂമിലേക്കുള്ള യാത്രയും ഒരു പ്രവചന നിവൃത്തിയാ. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് പോലും കർത്താവിന് പറയാൻ ഒരു ദൂതുണ്ട്. ആ ദൂത് പറഞ്ഞു വിടുക മാത്രമല്ല, അതെല്ലാം നിവൃത്തിയാകാനുള്ളതാണ്. ഞാൻ നിങ്ങളോട് ആത്മാവിൽ പറയാം, നിങ്ങൾക്ക് പ്രാപിക്കുവാൻ കഴിയുമെങ്കിൽ ദൈവശബ്ദത്തെ റിസീവ് ചെയ്തോണം. ചിലപ്പോൾ ഒരു പ്രവാചകനോ ഒരു പ്രവാചകയോ പറഞ്ഞെന്ന് വരാം, എന്നാൽ മറ്റ് ചിലപ്പോൾ നമ്മളോട് പറയാൻ ഒരു പ്രവാചകനോ പ്രവാചകിയോ ഇല്ലെന്ന് വന്നേക്കാം. ചിലപ്പോൾ ഇതുപോലൊരു മെസ്സേജ് ആയിരിക്കും നിങ്ങൾ കേൾക്കുന്നത്. ആ മെസ്സേജിനകത്ത് നിങ്ങളോട് സംസാരിക്കുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ള ഒരു വചനത്തെ നിങ്ങൾ സ്തോത്രത്തോടെ പ്രാർത്ഥനയോടെ റിസീവ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ റിസീവ് ചെയ്യുന്ന ആ വചനം അതിൻ്റെ നിവൃത്തി ഉളവാക്കാതെ നിങ്ങളെ വിട്ടു പോകത്തില്ല. യെശയ്യാ പ്രവചനം 55 അതാണ് നമ്മൾ വായിക്കുന്നത്. എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം, അത് പ്രവചനമാകാം പ്രസംഗമാകാം, ചിലപ്പോൾ നിങ്ങൾ പുസ്തകത്തിൽ നിന്ന് വായിക്കുന്ന ഒരു വാക്കായിരിക്കാം. എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം, അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരത്തില്ല. പിന്നെ എന്നാ ചെയ്യുന്നത്? ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കും. സ്തോത്രം. എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കും. അപ്പൊ പുറപ്പെടുന്ന വചനത്തിനൊരു പർപ്പസ് ഉണ്ട്. ഇന്ന് ഞാൻ ഈ പ്രസംഗിക്കുന്ന വചനത്തിനൊരു ഉദ്ദേശമുണ്ട്. അത് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നതല്ല, അത് ദൈവത്തിൽ നിക്ഷിപ്തമായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വചനം പറയുന്നത്. ഒരുപക്ഷെങ്കിൽ വേറെ 100 കണക്കിന് മെസ്സേജുകൾ പറയാൻ കർത്താവിൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. പക്ഷെ ഇത്
ഇന്നിൻ്റെ മെസ്സേജാണ്. ഈ സ്തോത്ര ദിനത്തിൽ നിങ്ങളോട് പറയാൻ ദൈവം കരുതി വച്ചിരിക്കുന്ന മെസ്സേജാണ്. അത് നിങ്ങൾ റിസീവ് ചെയ്യുകയാണെങ്കിൽ ആ വചനം വെറുതെ പോകത്തില്ല, അയച്ച കാര്യം സാധിപ്പിക്കും. ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ കേൾക്കുന്ന ഒരു ദൈവശബ്ദത്തിൻ്റെ നിവൃത്തിക്കെതിരെ, അത് ദേശാധിപതികളാകട്ടെ, ഞാനത് പറയുമ്പം ദാനിയലിൻ്റെ പ്രാർത്ഥനയെ പാർസി ദേശത്തിൻ്റെ പ്രഭു തടഞ്ഞല്ലോ, അപ്പം അതുപോലെ പ്രാർത്ഥനയുടെ മറുപടികളെ തടയാൻ നിൽക്കുന്ന ദേശാധിപതി ശക്തിയാകട്ടെ, മിശ്രീമ മന്ത്രവാദികളെ പോലെ, കൽദയ ആഭിചാരകന്മാരെ പോലെ മന്ത്രവാദികളോ ആഭിചാരകന്മാരോ ആകട്ടെ, അവരുടെ മന്ത്രവാദമാകട്ടെ, അന്യാരാധനകളാകട്ടെ, പൈശാചിക ശക്തികളാകട്ടെ, എൻ്റെ പ്രിയരെ, അതിനെ തടയാൻ പറ്റത്തില്ല. പുറപ്പെട്ട വചനം ആ വചനത്തിൻ്റെ പ്രവൃത്തി ചെയ്തിട്ടേ മടങ്ങി വരത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വചനത്തെ അങ്ങ് റിസീവ് ചെയ്തു, അത് അതിൻ്റെ പ്രവൃത്തി ചെയ്യും. ആ ദൂതിനെ നിങ്ങൾ റിസീവ് ചെയ്തു, അത് അതിൻ്റെ പ്രവൃത്തി ചെയ്യും. ഹല്ലേലൂയ. പവർവിഷൻ നിരന്തരം വീക്ഷിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ പ്രസംഗിക്കുന്ന ആകട്ടെ, ഇവിടെ ഈ ഫ്ലോറിൽ നിൽക്കുന്ന വേറെ ഏത് ദൈവദാസനാകട്ടെ, നിങ്ങൾ കേൾക്കുന്ന ആ ദൈവവചനത്തെ നിങ്ങളോടുള്ള ആലോചനയാണെന്ന് നിങ്ങൾക്ക് ബോധ്യമായാൽ നിങ്ങൾ കയറി പിടിച്ചോണം, അതിനെ വിശ്വാസത്താൽ അതിനെ റിസീവ് ചെയ്തോണം. അതിനെ നിങ്ങൾ റിസീവ് ചെയ്യുകയാണെങ്കിൽ നിശ്ചയം അതിന് നിവൃത്തിയുണ്ട്. സ്തോത്രം. അത് കർത്താവിൻ്റെ സ്വഭാവമാണ്, കർത്താവിൻ്റെ പ്രവൃത്തി. അത് അതിനെ നിവർത്തിക്കും. അത് കർത്താവിൻ്റെ വിശ്വസ്തതയാണ്. ഹല്ലേലൂയ. ലൂക്കോസ് 1:20 സക്കരിയാവിനോട് ദൂതം പറയുന്ന ഒരു കാര്യമുണ്ട്, തക്ക സമയത്ത് നിവൃത്തി വരാനുള്ള എൻ്റെ ഈ വാക്ക് വിശ്വസിക്കായികൊണ്ട്. അപ്പം നമ്മൾ റിസീവ് ചെയ്യുന്ന ദൈവത്തിൻ്റെ വചനമുണ്ടല്ലോ, തക്ക സമയത്ത് നിവൃത്തി വരാനുള്ളതാണ്. അത് വെറുതെ പ്രസംഗിക്കാനുള്ളതല്ലെന്നേ, വെറുതെ എഴുതിവിടാനുള്ളതല്ല, വെറുതെ കേൾക്കാനുള്ളതല്ല, തക്ക സമയത്ത് നിവൃത്തി വരാനുള്ളതാണ്. ഞാൻ നിങ്ങളോട് ആത്മാവിൽ പ്രവചിച്ച് പറയാം, നിങ്ങൾ കേൾക്കുന്ന ഓരോ വചനത്തിന് നിവൃത്തിയുണ്ട്, അത് നിവൃത്തി വരാനുള്ളതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഓരോ ദൈവശബ്ദത്തെയും ആവേശത്തോടെ സ്വീകരിച്ചോണം കേട്ടോ, അത് നിവൃത്തി വരാനുള്ളതാണ്. അതാണ് ലൂക്കോസ് 1:45 നമ്മൾ വായിക്കുന്നത്, കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവൃത്തി ഉണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഇന്ന് രാവിലെ മറ്റൊരു മീറ്റിംഗിൽ പ്രസംഗിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം പറയാം, കർത്താവ് പറയുന്ന ശബ്ദത്തെ, വചനത്തെ, പ്രവചനത്തെ, നിയോഗങ്ങളുടെ ആലോചനകളെ അതങ്ങ് റിസീവ് ചെയ്താൽ മതി. അതിനകത്ത് യുക്തി ഒരു വിഷയമല്ല, യുക്തിയുടെ ആവശ്യം അവിടെയില്ല. ഞാൻ ധാരാളം തെളിവുകൾ പറയാം. പ്രവാചകനോട് ദേ ജനം പറയുന്നു, ഞങ്ങൾക്ക് വെള്ളമില്ല. പ്രവാചകൻ പറയുന്നത്, താഴ്വരയിൽ കുഴിവെട്ട്, കാറ്റ് കാണത്തില്ല, മഴ കാണത്തില്ല, പക്ഷെ വെള്ളം ഉണ്ടാകും. അവിടുത്തെ യുക്തി എന്ന് പറയുന്നത്, വെള്ളം വരണമെങ്കിൽ മഴ പെയ്യണം, അല്ലെങ്കിൽ കാറ്റുണ്ടാവണം. പക്ഷെ ഇവിടെ പ്രവാചകൻ പറയുന്നു, നിങ്ങൾക്കറിയാവുന്ന യുക്തി ഇവിടെ ആവശ്യമില്ല, കാറ്റിനെ ആവശ്യമില്ല, മഴയെ ആവശ്യമില്ല. കാറ്റാണ് വെള്ളത്തെ കൊണ്ടുവരുന്നത്, മഴയാണ് വെള്ളത്തെ കൊണ്ടുവരുന്നത്, അത് നമുക്കറിയാം, അത് യുക്തി. സ്തോത്രം. പക്ഷേ ഇവിടെ ദൈവശബ്ദത്തിൻ്റെ പിന്നിൽ യുക്തിയുടെ ആവശ്യമില്ല. അതന്നെ കാര്യം, ദൈവം ക്രിയേറ്ററാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടെന്ന് എൻ്റെ ചിന്ത, ദൈവം ക്രിയേറ്ററാണ്. ക്രിയേറ്റർ എന്ന് പറയുമ്പോൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് സർവതിന് ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുന്ന ക്രിയേറ്റർ. വിശ്വസിക്കേ, നമ്മുടെ യുക്തി കൊണ്ട് ചിന്തിക്കുമ്പോൾ അസാധ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും ആത്മാവിൽ ചിന്തിക്കുമ്പോൾ അത് സാധ്യമാണ്. അബ്രഹാം 99 വയസ്സിൽ ഒരു തലമുറയുടെ ദൂത് കേൾക്കുമ്പോൾ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ ഒരു തലമുറ ഉണ്ടാകത്തില്ല. അബ്രഹാം തന്നെ പറയുന്നുണ്ട്, എൻ്റെ ശരീരം നിർജീവമാണ്,
എൻ്റെ ഭാര്യയുടെ ശരീരം നിർജ്ജീവമാണ്. അപ്പം അതിനകത്ത് യുക്തിയുണ്ടോ? യുക്തിയില്ല. പക്ഷെ ദൈവം പറയുന്നു, ഞാൻ സർവശക്തനാണ്, ഞാൻ ക്രിയേറ്ററാണ്. അപ്പൊ ദൈവം പറയുന്ന ദൈവശബ്ദത്തിനകത്ത് നമ്മുടെ യുക്തി ആവശ്യമില്ല. നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ അതിനെ അളക്കണ്ട, അത് വിശ്വസിച്ചാൽ മതി. എൻ്റെ പ്രിയരെ, ഞാനൊക്കെ ഇന്ന് ഈ ഫ്ലോറിൽ നിൽക്കുന്നത് ഇത് വിശ്വസിച്ചത് കൊണ്ടാണ്. കഴിവിനപ്പുറത്ത്, പ്രാപ്തിയുടെ അപ്പുറത്ത് ദൈവം പറഞ്ഞ ഒരു ദൈവശബ്ദം, അതല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അതുകൊണ്ട് അനുഭവത്തിൽ നിന്ന്, ദൈവം തരുന്ന നിയോഗത്തിനകത്ത് നിന്ന് ഞാൻ നിങ്ങളോട് ആത്മാവിൽ പറയാം, കർത്താവ് അരുളി ചെയ്തത് നിവർത്തി ഉണ്ടാകുമെന്ന് വിശ്വസിച്ചാൽ മതി. നമ്മുടെ ദൈവം ഒന്നുമില്ലായ്മയിൽ നിന്നും സർവ്വതിനെയും ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തും. കേട്ടോ, ഞാൻ ഈ ഭാഗം ഇത്രയും വിശദീകരിക്കാൻ വേണ്ടി ഇരുന്നതല്ല. പക്ഷെ പരിശുദ്ധാത്മാവ് ചിലരോട് സംസാരിക്കുന്നു. നടക്കത്തില്ല എന്ന് പറയുന്ന ചില കാര്യങ്ങൾ നടക്കും എന്ന് നിങ്ങളെ ഉറപ്പിക്കാൻ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു. ഹാലലൂയ. നാട്ടുകാർ പറയുന്നത് യുക്തി, വീട്ടുകാർ പറയുന്നത് യുക്തി, ഡോക്ടറുടെ റിപ്പോർട്ട് കയ്യിലിരിക്കുന്നതും അവരുടെ യുക്തി. പക്ഷേ അതിനും മീതെ ദൈവത്തിൻ്റെ ശക്തി ചലിക്കും. ഞാൻ പറഞ്ഞത് മുഴുവൻ കേട്ട ആലോചനയ്ക്ക് നിവർത്തിയുണ്ട്. ഈ വാക്യങ്ങൾ മാത്രമല്ല കേട്ടോ, മത്തായിയിൽ നിന്ന് തന്നെ ഏതാണ്ട് 10 വാക്യങ്ങൾ ഇനിയും പറയാം. എന്നിങ്ങനെ പ്രവാചകൻ പറഞ്ഞത് നിവൃത്തിയാകുവാൻ ഇതൊക്കെയും സംഭവിച്ചു. ഞാൻ നിങ്ങളോട് പറയാം, നമ്മുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒന്ന് സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ആലോചനയുടെ നിവൃത്തിക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ പ്രാർത്ഥിച്ചോണം. കർത്താവേ, എൻ്റെ ലൈഫിൽ എന്ത് സംഭവിച്ചാലും അങ്ങയുടെ ആലോചനയുടെ നിവൃത്തിക്ക് വേണ്ടി സംഭവിക്കണം. കർത്താവേ, എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് എന്ത് നടന്നാലും അങ്ങയുടെ ആലോചനയുടെ നിവൃത്തിക്ക് വേണ്ടി എല്ലാം സംഭവിക്കണം. പ്രാർത്ഥിക്കാമെങ്കിൽ പ്രാർത്ഥിച്ചോ, അത് അങ്ങനെ തന്നെ സംഭവിക്കും. ഇതൊരു ദൈവശബ്ദമാണ്, നിയോഗത്തിൻ്റെ ദൈവശബ്ദം. ഇതൊരു ആലോചനയാണ്, നിയോഗത്തിൻ്റെ ആലോചന. നിങ്ങൾ കേൾക്കുന്നത് നിവർത്തിയാകും. ഇവിടെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു, മരണത്തിൻ്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് വെളിച്ചമുദിച്ചു എന്നിങ്ങനെ യെശയ്യാപ്രവാചകൻ അരുളി ചെയ്തത് നിവർത്തിയാകുവാൻ ഇട വന്നു. അപ്പൊ അവിടെ ചോദ്യമുണ്ട്, ആരായി ഇരുട്ടിലിരുന്നേ? ആരാണ് മരണത്തിൻ്റെ ദേശത്തിലും നിഴലിലും ഇരുന്നത്? നിങ്ങൾ ആ പദങ്ങളൊക്കെ ശ്രദ്ധിച്ചോണം കേട്ടോ. ഇരുട്ടിലിരിക്കുന്നു, മരണത്തിൻ്റെ ദേശത്തിലിരിക്കുന്നു, മരണത്തിൻ്റെ നിഴലിലിരിക്കുന്നു. ആ വാക്കുകളുടെ സവിശേഷത ശ്രദ്ധിച്ച്, മരണത്തിൻ്റെ ദേശം, മരണം വ്യാപരിക്കുന്ന ഒരു ദേശം, മരണം നിഴൽ വിരിച്ചു നിൽക്കുന്ന ഒരു ദേശം, മരണത്തിൻ്റെ ഭയങ്കര കെട്ടുകിടക്കുന്ന ഒരു ദേശം, ഇരുട്ട് വ്യാപരിച്ചു നിൽക്കുന്ന ഒരു ദേശം, അവിടെ വെളിച്ചമുദിക്കുക. ഇനിയും ഏതാണ് ഈ ദേശം? അത് 12 വാക്യം തൊട്ട് വായിച്ചു വരുമ്പോൾ നമുക്ക് കാണാം. യോഹന്നാൻ തടവിലായി എന്ന് കേട്ടാറെ അവൻ ഗലീലയ്ക്ക് വാങ്ങിപ്പോയി. നസ്രത്ത് വിട്ടു സെബൂലൂന്റെയും നഫ്താലിയുടെയും അതിരുകളിൽ കടൽക്കരയുള്ള കപർണഹൂമിൽ ചെന്ന് പാർത്തു. 14 വാക്യത്തിൽ വായിക്കുന്നു, സെബൂലൂൻ ദേശവും നഫ്താലി ദേശവും കടൽക്കരയുള്ള യോർദാനക്കരയുള്ള നാടും ജാതികളുടെ ഗലീലയും ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം. അപ്പോ ആ ദേശത്തെ 5 നിലകളിൽ നമുക്ക് മനസ്സിലാക്കാം. 1, സെബൂലൂൻ ദേശം. 2, നഫ്താലി ദേശം. 3, കടൽക്കര. 4, യോർദാനക്കരയുള്ള നാട്. 5, ജാതികളുടെ ഗലീല. സ്തോത്രം. ഈ ജനം ഇരുട്ടിലിരിക്കുന്നു, മരണത്തിൻ്റെ നിഴലിലിരിക്കുന്നു, മരണത്തിൻ്റെ ദേശത്തിരിക്കുന്നു.
കർത്താവ് അങ്ങോട്ട് ചെല്ലുക. അതാ അവിടെ പറഞ്ഞു, ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. നിങ്ങൾ വിശ്വസിക്കേ, പിശാച് ഇരുട്ടു വിതച്ച ഇടത്ത്, പിശാച് മരണം വിതച്ച ഇടത്ത്, പിശാച് മരണത്തിൻ്റെ നിഴലിനെ പിടിച്ച ഇടത്ത് യേശു ഒരു വെളിച്ചത്തെ കൊണ്ടുവരികയാണ്. പവർ ഓഫ് ഗാഡ്. ജൂൺ മാസം 1-ാം തീയതി ഈ സ്തോത്ര ദിനത്തിൽ ഒരു വെളിച്ചമുണ്ടാകാൻ പോകുന്നു. നിങ്ങൾക്ക് ആ വാക്കുകൾ റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഒരു വെളിച്ചമുണ്ടാകാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ യേശു എന്ന നാമത്തെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കണം കേട്ടോ. യേശു എൻ്റെ കർത്താവാണെന്ന കർത്തൃത്വത്തെ ഇടയ്ക്ക് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഇതിനകത്തൊക്കെ ഭയങ്കര ആത്മീയ അർത്ഥം കിടക്കുക. മരണം അധികാരം നടത്താൻ നിൽക്കുന്ന ഇടത്ത്, ഇരുട്ട് അധികാരം നടത്താൻ നിൽക്കുന്ന ഇടത്ത്, അതിനുള്ള പദ്ധതി തയ്യാറാക്കുന്ന ഇടത്ത്, ഇവിടെ ഇനി വെളിച്ചം ഉണ്ടാകത്തില്ല, ഇവിടെ ഇനി ഒരു ജീവൻ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന ഇടത്ത് യേശു വന്നാൽ പൊടുന്നനവേ വിടുതലുകൾ ഉണ്ടാകും. ഇതിന് സമാനമായ വേറൊരു സംഭവം ഞാനിത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വരുന്നത് ഞാൻ പറയാം. കർത്താവായ യേശു ക്രിസ്തു ശുശ്രൂഷയിൽ യാത്ര ചെയ്യുക. ഒരൊറ്റ അധ്യായത്തിൽ പറയുന്ന 3 സംഭവം. 1, യായിർമോസിൻ്റെ 12 വയസ്സുള്ള മകൾ അദ്ദേഹം മരിക്കുന്നു. വേറൊരു മരണം കൂടെ ഉണ്ട്, നയിനിലെ പട്ടണത്തിലെ വിധവയുടെ മകൻ. ഇതിൻ്റെ ഇടയിൽ സംഭവിക്കുന്ന വേറൊരു സംഭവമുണ്ട്, ഗദരേന്യരുടെ ദേശത്തെ ഭൂതഗ്രസ്തൻ. ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു ദേശത്ത് വ്യാപരിച്ച് നിൽക്കുന്ന ഒരു പൈശാചിക ശക്തി, കർത്താവ് ചെന്നപ്പോൾ ആ 12 വർഷത്തെ കെട്ടങ്ങ് പൊട്ടുക. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ വീടിനകത്ത് കർത്താവിൻ്റെ സാന്നിധ്യം വന്നാൽ ചില വർഷങ്ങളായിട്ട് ചില പ്രത്യേക സ്വാധീനങ്ങൾ വരുത്തിയ ചില കെട്ടുകൾ പൊട്ടി മാറും. ജീസസ്, ഹല്ലേലൂയ. ഇരുട്ടിൻ്റെ ചില കെട്ടുകൾ, ചില സ്വാധീനങ്ങൾ, ചില പ്രത്യേക രോഗങ്ങളുടെ സ്വാധീനങ്ങൾ, നീണ്ട ചില കാലങ്ങളായി മെഡിക്കേഷനുകളിലേക്ക് തള്ളിവിട്ട ചില പ്രത്യേക പൈശാചിക മണ്ഡലങ്ങൾ, രോഗിയാക്കിയ ചില സ്വാധീനങ്ങൾ, ഇന്ന് പകലില്ലാതെ പൊളിയും. ആമേൻ. ഒരു പ്രത്യേക സ്വാധീന മണ്ഡലം ഇന്ന് പകൽ അഴിയപ്പെടണം. ഞാൻ വിശ്വസിക്കുന്നു ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വീടുകളുടെ അകത്ത് അങ്ങനെ ചില അത്ഭുതങ്ങൾ ഉണ്ടാകാൻ പോവുക, അങ്ങനെ ചില വിടുതലുകൾ ഉണ്ടാകാൻ പോവുകയാണ്. ജീസസ്, ചില നീണ്ട വർഷങ്ങളുടെ ചില പ്രത്യേക സ്വാധീനങ്ങളെ കർത്താവ് അഴിച്ചുവിടാൻ പോവാ. ഇവിടെ കാലങ്ങളായി സെബൂലൂൻ ദേശവും നഫ്താലി ദേശവും കടൽക്കരയും യോർദാനക്കരയുള്ള സ്തോത്രം പ്രദേശങ്ങളുമെല്ലാം മരണനിഴലിൻ്റെ താഴ്വരയിൽ കിടക്കുക, ഇരുട്ടിക്കിടക്കുക. യേശു അവിടേക്ക് ചെന്നു, നസ്രത്തിൽ നിന്ന് കപർണഭൂമിയിലേക്ക് അവിടുന്ന് മാറി. ഹല്ലേലൂയ. അവിടെ ഒരു വലിയ വെളിച്ചം വീശാൻ പോവുകയാണ്. ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. കർത്താവ് വന്നപ്പോൾ ഒരു വെളിച്ചം ഉണ്ടായി. ഇരുട്ടിൽ കിടന്നവരുടെ മേൽ ഒരു വലിയ വെളിച്ചം, മരണത്തിന്റെ നിഴലിൽ കിടന്നവരുടെ മേൽ ഒരു വലിയ വെളിച്ചം, മരണത്തിന്റെ ദേശത്തിൽ ഇരുന്നവരുടെ മേൽ ഒരു വലിയ വെളിച്ചം.
യേശു വന്നപ്പോഴേ ഇത് സംഭവിക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ അവിടുന്ന് നസ്രത്ത് വിട്ട് കബർണഭൂമിയിലേക്ക് മാറിയപ്പോ ഒരു ഏരിയ തന്നെ വിടുവിക്കപ്പെടുകയാണ്. സ്തോത്രം. ഇന്ന് പകലില് നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിച്ചോണം കേട്ടോ, കർത്താവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ വീടിനകത്ത് ഇറങ്ങി വരട്ടെ. ഞാൻ ഈ സെബൂലൂനെ കുറിച്ചും നഫ്താലിയെക്കുറിച്ചും ഒന്ന് രണ്ട് വാക്കുകളിലൊന്ന് പറയാം. ഇവരാരായിരുന്നു, ഇപ്പോൾ ആരായി? ഇപ്പോൾ അവർ മരണത്തിൻ്റെ ദേശത്തിലും നിഴലിലും ഇരുട്ടിലും ഇരിക്കുക. ആകട്ടെ, ഇവരാരായിരുന്നു? ന്യായാധിപന്മാരുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ 5:18 വാക്യത്തിൽ സെബൂലൂൻ പ്രാണനെ ത്യജിച്ച ജനം, നഫ്താലി പോർക്കളമേടുകളിൽ തന്നെ. ഇതേത് പശ്ചാത്തലത്തിലാണ് പറഞ്ഞ നോർക്കണം. 900 ഇരുമ്പ് രഥങ്ങളുള്ള സീസര എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇസ്രായേൽ ജനത്തെ ഞെരുക്കുക. അവിടെ ദെബോര എന്ന് പറയുന്ന ഒരു ന്യായാധിപ എഴുന്നേൽക്കുന്നു. കൂടെ ബാരാക്ക് എന്ന് പറയുന്ന ഒരു യുവാവ്. ദെബോര ഇപ്പോൾ 12 ഗോത്രങ്ങൾക്കും കത്ത് കൊടുത്തു വിടുകയാണ്. പ്രബല ഗോത്രങ്ങളൊന്നും ദെബോരയുടെ ആഹ്വാനത്തോട് പ്രതികരിക്കുന്നില്ല, ഒഴിവ് കഴിവ് പറഞ്ഞിരിക്കുക. ആ സമയത്ത് നഫ്താലിയെ കുറിച്ച് പറയുന്നു, നഫ്താലി പോർക്കളമേടുകളിൽ, രൂബൻ സമുദ്രതീരത്ത് അനങ്ങാതിരിക്കുക. സ്തോത്രം. പലർക്കും ഘനമേറിയ മനോനിർണയങ്ങളുണ്ട്, പക്ഷേ നഫ്താലി പോർക്കളമേടുകളിൽ സെബൂലൂൻ പ്രാണനെ ത്യജിച്ച് നിൽക്കുക, ആവേശത്തിൽ ഇറങ്ങി നിൽക്കുക. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദെബോര എന്ന് പറയുന്ന ഈ ധീരയായ വനിത ഈ ഒരു കൊച്ചു ഗ്രൂപ്പിനെ കൊണ്ട് യുദ്ധത്തിന് തയ്യാറായത്, പക്ഷെ ഒരു വലിയ വിജയമുണ്ടായി. ന്യായാധിപന്മാരുടെ പുസ്തകം 5 പാട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അന്ന് വൽഗിതത്താൽ, ശൂരവൽഗിതത്താൽ കുതിരക്കുളമ്പുകൾ ഖട്ടനം ചെയ്തു എന്നൊക്കെ അവിടെ വായിക്കുന്നുണ്ട്. ഹല്ലേലൂയ. പുരാതന നദിയം കീശോന്തോട് തള്ളിയങ്ങവരെ കൊണ്ടുപോയി, അന്ന് നക്ഷത്രങ്ങളിൽ സ്വഗതികളിൽ പൊരുതു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ഒരു കൊച്ചുകൂട്ടം ധൈര്യപ്പെട്ട് യുദ്ധത്തിന് തയ്യാറായപ്പോൾ 900 ഇരുമ്പ് രഥങ്ങളുള്ള ഒരു വമ്പൻ പടയെ തകർത്തു കളഞ്ഞു. കർത്താവ് അവർക്ക് വേണ്ടി ഇറങ്ങി. സ്തോത്രം. അന്ന് പ്രാണനെ ത്യജിച്ച ജനമാണ് സെബൂലൂൻ. പോർക്കളമേടുകളിൽ നിന്നവനാണ് നഫ്താലി. ഹല്ലേലൂയ. ഇവരെ നായകന്മാരായി 68 സങ്കീർത്തനം 27 വാക്യത്തിൽ കാണാം. പക്ഷെ ഇപ്പോൾ എവിടെയാണ്? ഇപ്പോ മരണത്തിൻ്റെ നിഴലിൽ, മരണത്തിൻ്റെ ദേശത്ത്, ഇരുട്ടിനകത്ത്. ഇതുപോലെയാണ് ചില കുടുംബങ്ങൾ. ഒരിക്കൽ ദൈവകൃപയെ ആസ്വദിച്ചവർ, ഒരിക്കൽ ആത്മശക്തി അനുഭവിച്ചവർ, ഒരിക്കൽ വാഗ്ദത്തത്തിനകത്ത് നിന്നവർ, ഒരിക്കൽ ദൈവിക നന്മയെ വേണ്ടുവോളം രുചിച്ചവർ ആലസ്യത്തിലേക്ക് വഴിമാറുക. ഇന്നും അന്നും അങ്ങനൊക്കെ തന്നെയാണ്. പ്രശ്നം വരുമ്പോൾ പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്. വിളിക്കാൻ പറ്റുന്നവരെല്ലാം വിളിക്കും, വിളിക്കാൻ പറ്റുന്ന പ്രെയർ ലൈനുകളിലെല്ലാം റിക്വസ്റ്റ് അയക്കും. പക്ഷെ പ്രശ്നം മാറിക്കഴിയുമ്പം നമുക്ക് ദൈവത്തെ വേണ്ട, പ്രാർത്ഥന വേണ്ട, കൂട്ടായ്മ വേണ്ട, ആരാധന വേണ്ട. പ്രശ്നമുള്ളപ്പം ഇതെല്ലാം ഉണ്ടായിരുന്നു, പ്രശ്നം മാറിയപ്പോൾ ഒന്നും വേണ്ട. നഫ്താലിക്കും അതൊക്കെ തന്നെയാണ് സംഭവിച്ചത്, സെബൂലൂനും അതൊക്കെയാണ് സംഭവിച്ചത്. ഒരു കാലഘട്ടത്തിൽ ദൈവത്തിന് വേണ്ടി നിന്ന ജനം പിന്നത്തേതിൽ ഇവർക്ക് താഴ്ച ഭവിച്ചു. അത് യെശയ്യാപ്രവചനം 9:1 കിടക്കുന്നത്. പണ്ടവൻ സെബൂലൂൻ ദേശത്തിന് നഫ്താലി ദേശത്തിന് ഹീനത വരുത്തിയെങ്കിലും, ഹീനത വന്നുപോയി ഇതിന്. ഒരു കാലഘട്ടത്തിൽ എരിഞ്ഞു നിന്നവര്, പ്രാണനെ ത്യജിച്ച ജനം
പോർക്കളമേടുകളിൽ നിന്നവർ ഇപ്പതേ ഹീനത വന്നു. അവിടെയാണ് ഈ മരണനിഴൽ വന്നത്, അവിടെയാണ് മരണത്തിൻ്റെ ദേശം വന്നത്, അവിടെയാണ് ഇരുട്ട് വ്യാപരിച്ചത്. ഞാൻ ആത്മാവിൽ പറയാം, പൈശാചിക സ്വാധീനങ്ങൾ ചലിക്കുന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ചരിത്രം കാണും. ഹല്ലേലൂയ. ഏതെങ്കിലും ഒരു അവകാശവാദം കാണും, എന്തെങ്കിലും ഒരു കാര്യം കാണും. പക്ഷെ ഞാൻ നിങ്ങളോട് ആത്മാവിൽ പ്രവചിക്കാം, ആ കാര്യങ്ങൾ എന്തായാലും ഇന്നു പകലിൽ പരിശുദ്ധാത്മാവ് അതിനെ പൊളിക്കാൻ പോവാം, കർത്താവിൻ്റെ ആത്മാവ് അതിനെ തകർക്കാൻ പോവാം. സ്തോത്രം, സ്തോത്രം. ഞാൻ അവിടെ നിർത്തിയിട്ട ഒരു കാര്യം പറയാം, നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ കാരണം ഇന്നാളാണ്, അതുകൊണ്ടാണ്, ഇതുകൊണ്ടാണ് എന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പേരും കാണണ്ട, ആരെയും പഴി ചാരണ്ട. ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് നിങ്ങളുടെ മുൻപിൽ ഒരു വലിയ വിടുതലിനെ വെട്ടി തുറക്കാൻ പോവുക. ഹല്ലേലൂയ. അപ്പൊ നഫ്താലിക്ക് ഇപ്പോ സെബൂലൂനിപ്പോൾ ഹീനത വന്നു, ഭയങ്കര റിസൾട്ടിനകത്ത് നിന്നവരാ, ഭയങ്കര ദൈവിക കരുതലിനകത്ത് നിന്നവരാ, ഇപ്പോ ഭയങ്കര ഹീനത വന്നു, ഭയങ്കര ഹീനത വന്നു. ഹല്ലേലൂയ. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടെന്ന് എൻ്റെ ചിന്ത. എൻ്റെ പ്രിയരെ, ദൈവം ഒരുവനെ ഉയർത്താൻ പറ്റുമെങ്കിൽ പരമാവധി ഉയർത്തും. ആമേൻ. പക്ഷേ ആ ഉയർത്തപ്പെട്ട നന്മയ്ക്കകത്ത് തുടരണമെങ്കിൽ, നിങ്ങളോട് ഞാൻ ആത്മാവിൽ പറയാം, കൃപയ്ക്കകത്ത് തന്നെ നിൽക്കണം, കൃപയ്ക്കകത്ത് തന്നെ നിൽക്കണം. പലരിലും വെളിപ്പെടുന്ന വിടുതലുകൾ അതിൻ്റെ അർത്ഥതലങ്ങളിൽ നിൽക്കുന്നില്ല, അതങ്ങോട്ട് സ്ഥിരമായി നിൽക്കുന്നില്ല. ഞാൻ നിങ്ങളോട് ആത്മാവിൽ പറയാം, ഹല്ലേലൂയ, ആ കൃപയ്ക്കകത്ത് തുടരണം. സെബൂലൂനെ, നഫ്താലിയെ, ഒരു കാലഘട്ടത്തിൽ പോർക്കളമേടിൽ നിന്ന് നീ എന്തുകൊണ്ട് മരണത്തിൻ്റെ ദേശത്തിലേക്ക് പോയി? അവിടെയാണ് ഹീനത വന്നു എന്ന് പറയുന്നത്. പരാജയങ്ങൾ, പിന്മാറ്റങ്ങൾ, താഴ്ചകൾ. പക്ഷേ ദൈവത്തിൻ്റെ കാര്യപരിപാടി നിങ്ങൾ ശ്രദ്ധിച്ചേ, ദൈവത്തിൻ്റെ കാര്യപരിപാടിക്കകത്ത് ഈ ജനതയ്ക്ക് വേണ്ടി ദൈവം ഒരു കരുതൽ ഒളിപ്പിച്ചു വച്ചിരുന്നു. ഹല്ലേലൂയ. അത് യെശയ്യാപ്രവചനം 9:1 പണ്ടവർ സെബൂലൂൻ ദേശത്തിലും നഫ്താലി ദേശത്തിന് ഹീനത വരുത്തിയെങ്കിലും പിന്നത്തേതിൽ അവൻ കടൽ വഴിയായി യോർദാനക്കരയുള്ള ജാതികളുടെ മണ്ഡലത്തിന് മഹത്വം വരുത്തും. കണ്ടോ, ഒരിക്കൽ പ്രാണനെ ത്യജിച്ചു പോർക്കളമേടുകളിൽ നിന്ന ജനം പരാജയങ്ങൾ കൊണ്ട് മരണത്തിൻ്റെ നിഴലിലേക്കും ദേശത്തിലേക്കും ഇരുട്ടിലേക്കും തള്ളപ്പെട്ടുവെങ്കിലും പിന്നെയും അവനു വേണ്ടി ഒരു ദൈവീക കരുതൽ ദൈവം മാറ്റിവെച്ചിരുന്നു. ഹല്ലേലൂയ. യോർദാനക്കരയുള്ള ജാതികളുടെ മണ്ഡലത്തിനും സെബൂലൂനും നഫ്താലിക്കും മഹത്വം വരുത്തും. ആ മഹത്വമാണ് ദേ ഇപ്പൊ ഈ പാസ് ചെയ്യുന്നത്. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ യാത്ര ആ മഹത്വത്തെ കൊണ്ടുവരികയാണ്. അതാ ഇവിടെ നമ്മൾ വായിക്കുന്നത്. ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കേ. ജീസസ് നീണ്ട കാലഘട്ടങ്ങൾ പരിഹരിക്കത്തില്ലെന്ന് നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞ, ഇനിയും ഇവൻ തലവക്കത്തില്ല, ഉയരത്തില്ലെന്ന് നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞ ആ പ്രശ്നത്തിനകത്ത് കർത്താവിൻ്റെ കരം ഇടപെടാൻ പോവുകയാണ്. പ്രൈസ് ദ ലോർഡ്. മരണം അധികാരം നടത്തുന്ന ഇടത്ത്, ഈ മരണമെന്നൊക്കെ പറയുമ്പം എല്ലായ്പ്പോഴും നിങ്ങൾ അവസാനത്തെ ആ ശത്രുവായ മരണത്തെ ചിന്തിക്കേണ്ട. ചില ഘട്ടങ്ങളിലൊക്കെ നിർജീവത്വങ്ങളെ മരണമെന്ന് വിളിച്ചിട്ടുണ്ട് ബൈബിളിൽ. ഹല്ലേലൂയ. അതായത് ഒരു വളർച്ചയുമില്ല, ഒരു പ്രതീക്ഷയുമില്ല, സ്റ്റക്കായതുപോലെ. ഒരു മൃതശരീരം കല്ലറക്കകത്ത് ഇറങ്ങിയാൽ പിന്നെ അതിനെന്താ പ്രതീക്ഷ? ദ്രവത്വമല്ലാതെ വേറൊന്നുമില്ല. അതുപോലെ തന്നെ ചിലർ സ്റ്റക്കായി നിൽക്കും, ഒരു തരത്തിലും ചലിക്കുന്നില്ല,
ഒരു തരത്തിലും എന്നെ രക്ഷപ്പെടുന്നില്ല. ഞാൻ പറയാം, അങ്ങനെയുള്ള ചില കുടുംബങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകലിൽ ലിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഹല്ലേലൂയ. മരണം വ്യാപരിച്ച് നിൽക്കുന്ന ദേശത്ത് ദൈവം വെളിച്ചം വരുന്നു. കാരണം യേശു ആ വഴി പോകുന്നു. ഹല്ലേലൂയ. ഈ മെസ്സേജ് ഏതൊക്കെ നാട്ടിലിരുന്ന് ആരൊക്കെയാണ് കേൾക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങളോട് ഞാൻ ആത്മാവിൽ പറയാം, പിശാജ് വിതച്ച ഇരുട്ടുകളെ, പിശാജ് നിങ്ങളുടെ മേൽ പിടിച്ചേൽപ്പിച്ച ചില മരണത്തിൻ്റെ നിഴലുകളെ, യേശുവിൻ്റെ നിറവിൽ ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ ആത്മാവ് നീക്കിക്കളയാൻ പോവാം. ഹല്ലേലൂയ. പ്രതികരിക്കാൻ കഴിയുമെങ്കിൽ ഇരിക്കുന്ന ഇരിപ്പിൽ ആത്മാവിൽ നിങ്ങൾ വചനത്തോട് പ്രതികരിച്ചു, നിശ്ചയമായിട്ടും ഭയങ്കര വിടുതലുകൾ നടക്കാൻ പോവാം. അത് റെജിപ്പാസ് പ്രസംഗിക്കുന്നതുകൊണ്ടല്ല, ഒരു കൃപാവരപ്രാപ്തം നിങ്ങളുടെ വീട്ടിൽ വരുന്നത് കൊണ്ടല്ല, ഈ വചനം അതിൻ്റെ ശക്തിയിൽ ചലിക്കുന്നത് കൊണ്ട് വചനത്തിൻ്റെ വിടുതൽ വെളിപ്പെടാൻ പോവുകയാണ്. പ്രൈസ് ദ ലോർഡ്, പ്രൈസ് ദ ലോർഡ്. പിശാജ് കുടുക്കി കളഞ്ഞ ചിലതിനെ, പിശാജ് തകർത്ത് തരിപ്പണമാക്കിയ ചിലതിനെ പരിശുദ്ധാത്മാവ് പുറത്തെടുക്കാൻ പോവുക. അവിടെ ഈ ഇരുട്ടെന്ന് പറയുമ്പം ആ ഇരുട്ടിൻ്റെ പ്രത്യേകതകൾ 1, 2, 3 എന്ന ക്രമത്തിൽ ഞാൻ പറയാം. അത് വചനത്തിൻ്റെ വെളിച്ചത്തില്ല കേട്ടോ, എനിക്ക് തോന്നുന്നത് പറയല്ല. സങ്കീർത്തനം 107:14, അവനവർ ഇരുട്ടിൽ നിന്നും അന്ധതമസ്സിൽ നിന്നും പുറപ്പെടിച്ചു, അവരുടെ ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. അപ്പം ഇരുട്ട് വ്യാപരിക്കുന്ന ഇടത്ത് ബന്ധനമുണ്ട്, ബന്ധനമുണ്ട്. അപ്പം ഇരുട്ടിൽ നിന്ന് വിടുവിച്ചു എന്ന് പറയുമ്പം ബന്ധനത്തെ അറുത്തു കളയുന്നെന്ന് അതിൻ്റെ അർത്ഥം. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കേ, കർത്താവ് ചിലതിനെ ഇന്ന് പകലിൽ വിടുവിച്ച ബന്ധനത്തെ അറുത്തു കളയാൻ പോവാം. ഹല്ലേലൂയ. അറുത്തു കളയുന്നു എന്ന് പറയുമ്പം ശിംശോനെ കെട്ടിയ കയറ് കത്തിയ ചണനാര് പോലെ ആയില്ലേ, അതുപോലെ ഒരു കയറ് കത്തിയാൽ പിന്നെ അതിൻ്റെ ബലം എന്താ പറയുക, അതുപോലെ നാളിതുവരെ കെട്ടിവെച്ച ചില അന്ധകാരത്തിൻ്റെ കെട്ടുകളെ പരിശുദ്ധാത്മാവ് പൊട്ടിച്ചു കളയും. അതെവിടെ പറയുന്നത്? അവരുടെ ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു, ഇരുട്ടിക്കിടന്നവരുടെ ബന്ധനത്തെ അറുത്തു കളഞ്ഞു. ഇരുട്ടിൽ വെളിച്ചമുദിച്ചാൽ ഇതാ സംഭവിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, സങ്കീർത്തനം 143:3 പറയുന്നുണ്ട്, ശത്രു എൻ്റെ പ്രാണനെ ഉപദ്രവിച്ചിരിക്കുന്നു, അവൻ എന്നെ നിലത്തിട്ട് തകർത്തിരിക്കുന്നു, പണ്ടേ മരിച്ചവരെ പോലെ അവൻ എന്നെ ഇരുട്ടിൽ പാർപ്പിച്ചിരിക്കുന്നു. കണ്ടോ, മരിച്ചവനെ പോലെ ഇരുട്ടിനകത്ത് കിടക്കുക. അപ്പം 1, ബന്ധനങ്ങളെ അറുത്തു. 2, പ്രാണനെ ഉപദ്രവിച്ചു, നിലത്തിട്ട് തകർത്തു, മരിച്ചവനെ പോലെ ഇരുട്ടിൽ പാർപ്പിച്ചു. ആ മേഖല മുഴുവൻ വിടുവിക്കപ്പെടാൻ പോവാ. ഹല്ലേലൂയ. വെളിച്ചമുണ്ടായാൽ മതി. ജീസസ്. തീർന്നില്ല. വിലാപങ്ങളുടെ പുസ്തകം 3:6 3 കാര്യം നമുക്ക് കാണുക, ശാശ്വത മൃതന്മാരെ പോലെ അവൻ എന്നെ ഇരുട്ടിൽ പാർപ്പിച്ചിരിക്കുന്നു. ശാശ്വത മൃതന്മാർ, രക്ഷപ്പെടത്തില്ലെന്ന് പറയുന്ന, നന്നാവില്ലെന്ന് പറയുന്ന ശാശ്വത മൃതന്മാർ, ഒക്കത്തില്ലെന്ന് പറയുന്ന, ഒരു പരിഹാരം ഇല്ലെന്ന് പറയുന്ന ശാശ്വത മൃതന്മാരെ കർത്താവ് പുറത്തു കൊണ്ടുവരാൻ പോവാ. ഹല്ലേലൂയ. ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. പ്രൈസ് ദ ലോർഡ്. അപ്പൊ എവിടെയാ നിങ്ങൾ കിടക്കുന്നത്? നിങ്ങളുടെ ആ പ്രശ്നത്തിനകത്ത് നിങ്ങളോട് പറയാൻ കർത്താവിനൊരു ദൂതുണ്ട്. ജീസസ്. ഞാൻ ഈ വാക്കുകൾ പറയുമ്പോൾ കർത്താവിൻ്റെ സ്നേഹം ഭയങ്കര കേട്ടോ. നമ്മുടെ പരാജയങ്ങൾ കൊണ്ട്, നമ്മുടെ വീഴ്ചകൾ കൊണ്ട്, നമ്മുടെ പിന്മാറ്റങ്ങൾ കൊണ്ട്, നിയോഗങ്ങളിൽ നിന്ന്, വിളിയിൽ നിന്ന്, തിരഞ്ഞെടുപ്പിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്ന്, ആരാധനയിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോകുമ്പോഴും കർത്താവ് നമ്മളെ പുറത്തിറക്കാൻ ഒരു പദ്ധതി കരുതി വെച്ചിട്ടുണ്ട്. പ്ലാൻ എ, പ്ലാൻ ബി എന്നൊക്കെ പറയുന്നത് പോലെ പ്ലാൻ എയെ നമ്മളായിട്ട് തകർത്തു, പക്ഷേ കർത്താവ് ഒരു പ്ലാൻ ബി വെച്ചിട്ടുണ്ട്. നഫ്താലിക്ക് ഒരു പ്ലാൻ എ ഉണ്ടായിരുന്നു. പോർക്കളമേടുകളിൽ നിന്നപ്പോൾ, പ്രാണനെ ത്യജിച്ച ആമീൻ ജനമായിട്ട് നിന്നപ്പോൾ അവന് വേണ്ടി കരുതിയ പ്ലാൻ എ. ഹല്ലേലൂയ. പക്ഷേ അവൻ്റെ പരാജയം കൊണ്ട് ആ പ്ലാൻ എ തകർക്കപ്പെട്ടു. കർത്താവ് പ്ലാൻ ബി സെറ്റ് ചെയ്തു. അത് യേശുവിൻ്റെ ആഗമനത്തിലാണ്. അതേ വിധത്തിൽ ഞാൻ പറയാം, ചില കുടുംബങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരു പ്ലാൻ ബിയെ ഇന്ന് പകലിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പോവാം. ജീസസ്.
ചിലരെ വിടിവിച്ച് പുറത്തു കൊണ്ടുവരുവാൻ, ചിലരെ ചലിപ്പിക്കാൻ, ചിലരുടെ ജീവിതത്തെ അടിമുടി മാറ്റി മറിക്കാൻ കഴിയുന്ന പ്ലാൻ ബി. പ്രൈസ് ദ ലോർഡ്. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കേ. നമ്മളിവിടെ വായിച്ചതുപോലെ ഇങ്ങനെ ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. കർത്താവിനോട് പ്രാർത്ഥിക്കുക, കർത്താവേ നീണ്ട പതിറ്റാണ്ടുകളായി കാലങ്ങളായി എൻ്റെ വീടിനകത്ത് എൻ്റെ കുടുംബത്തിനകത്തുള്ള ഇരുട്ടിനെ ഇന്ന് പകലങ്ങ് വെളിച്ചമാക്കണമേ. ഹല്ലേലൂയ. ഞാൻ പോലും അറിയാതെ എന്നിൽ വ്യാപരിച്ചു നിൽക്കുന്ന മരണത്തിൻ്റെ ദേശത്തെ, മരണത്തിൻ്റെ ആ നിഴലിനെ ഇന്ന് പകലങ്ങ് ജീവനാക്കണമേ. പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ ആത്മാവിൽ പ്രാർത്ഥിച്ചു. കർത്താവ് ഭയങ്കര വിടുതലുകളെ ചില കുടുംബങ്ങളുടെ അകത്ത് അയക്കാൻ പോവുകയാണ്. ശാപങ്ങളുടെ അകത്ത്, പ്രശ്നങ്ങളുടെ അകത്ത്, മരണത്തിൻ്റെ പ്രത്യേക വ്യാപാരങ്ങളുടെ അകത്ത്, ആമീൻ, പിടഞ്ഞുപോയ ഒട്ടനവധി കുടുംബങ്ങളുണ്ട്, തകർന്നുപോയ വ്യക്തികളുണ്ട്. വിശ്വസിക്കെ, ഇന്ന് പകലിൽ ഭയങ്കര മാറ്റങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവ് കൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു ആ ജനതയുടെ ഇടയിലൂടെ ഒന്ന് പാസ് ചെയ്തപ്പോൾ അവിടെ ഒരു വലിയ മാറ്റം സംഭവിച്ചു. അതുപോലെ ഇന്ന് പകലിൽ ഭയങ്കര ചേഞ്ചസ് ഉണ്ടാകാൻ പോവുകയാണ്. വിശ്വസിക്കേ, ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയാം, ഭയങ്കര ചേഞ്ചസ് ഉണ്ടാകാൻ പോവാ. അത്ഭുതകരമായ മാറ്റങ്ങൾ, അത്ഭുതകരമായ മാറ്റങ്ങൾ കർത്താവിൻ്റെ ആത്മാവ് തരാൻ പോവാ. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ, നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിൽ കരങ്ങൾ അടിച്ച് ആരാധിക്കാൻ പറ്റുമെങ്കിൽ, ആമീൻ, നിങ്ങൾ ആത്മാവിൽ ആരാധിച്ചോണം. ആമീൻ. ഒന്ന് തെസ്സലോനിക്കാ ലേഖനം 5:4 പറയുന്നുണ്ട്, നിങ്ങൾ ഇരുട്ടിനുള്ളവരല്ല. ആത്മാവിൽ പറഞ്ഞു, ഇനി ഇരുട്ടിന് എൻ്റെ മേൽ സ്ഥാനമില്ല, ഞാൻ ഇരുട്ടിനുള്ളവനല്ല. ഒന്നുകൂടെ ഞാൻ പറയാം, ഞാൻ ഇരുട്ടിനുള്ളവനല്ല, ഇരുട്ടിന് എൻ്റെ മേൽ സ്ഥാനമില്ല, ഞാൻ ഇരുട്ടിനുള്ളവനല്ല. ഹല്ലേലൂയ. ഇരുട്ടിന് എൻ്റെ മേൽ സ്ഥാനമില്ല. ഓ പവർ ഓഫ് ഗാഡ്. വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകട്ടെ, വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകട്ടെ. ഇരുട്ടിന് എൻ്റെ മേൽ സ്ഥാനമില്ല, ഇരുട്ടിന് എൻ്റെ മേൽ സ്ഥാനമില്ല. ഇത് വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ നടക്കുന്ന സമയമാണ്. കാരണം അവിടെ പറയുന്നു, നാം ഇരുട്ടിനുള്ളവരല്ല. ഹല്ലേലൂയ, ആമേൻ. നമ്മൾ മരണത്തിൻ്റെ നിഴലിൽ കിടക്കണ്ട, നമ്മൾ മരണത്തിൻ്റെ ദേശത്ത് പാർക്കണ്ട. കാരണം യേശു നമ്മളെ വിടുവിച്ചതാ. അതുകൊണ്ട് ആത്മാവിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞു, മരണത്തിൻ്റെ കെട്ട ഇന്ന് മകൽ പൊട്ടട്ടെ ജീസസ്. അത് എന്തുമാകട്ടെ, അത് രോഗമാകട്ടെ, അത് പ്രശ്നമാകട്ടെ, ആ മേഖലയിൽ ഒരു വലിയ വിടുതൽ നമ്മുടെ മേൽ വെളിപ്പെടുക. അത് ഈ 91 സങ്കീർത്തന 6 വാക്യത്തിൽ പറയുന്നത്, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാൻ ഇല്ല. നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട, നിനക്ക് പേടിക്കാനില്ല. ആമേൻ, ആമേൻ. നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചം ഉദിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഈ മെസ്സേജ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു വലിയ ജ്വലനം ഉണ്ടാകട്ടെ, ഒരു ഭയങ്കര മാറ്റം. തുടർന്ന് നമ്മൾ ആരാധനയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇന്ന് പകലിൽ ആരാധിക്കണം കേട്ടോ. ഞാൻ നിങ്ങളോട് ആത്മാവിൽ പറയാം, കർത്താവ് അത്ഭുതകരമായി ചില കെട്ടിനെ പൊട്ടിക്കും. ഈ അപ്പോസ്തലപ്രവൃത്തി 2 പത്രോസിൻ്റെ പ്രസംഗത്തിൽ പത്രോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, മരണത്തിന് അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. മരണത്തിന് പിടിച്ചു വെക്കാൻ പറ്റിയില്ല. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചു. അതുപോലെ കെട്ടിവെച്ച ചിലതിനെ കർത്താവ് അഴിച്ചു കളയാൻ പോവാ, അറുത്തു കളയാൻ പോവാ, മരണപാശങ്ങളെ അഴിച്ചു. ഹല്ലേലൂയ. ദൈവം ചിലതിനെ അഴിക്കാൻ പോവാ. ഇനി പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. ഇനി മരണത്തിൻ്റെ ദേശത്തിലും നിഴലിലും ആ ഭയത്തിനകത്തിരിക്കണ്ട. പ്രാർത്ഥിക്കാൻ പറ്റുന്നവരൊക്കെ കണ്ണും നടച്ചു, ആത്മാവിലൊന്ന് പ്രാർത്ഥിച്ചു, ആത്മാവിലൊന്ന് പ്രാർത്ഥിച്ചു. റബാന ശകനഗടഗധന, എല്ലാവരും ചേർന്നൊന്ന് പ്രാർത്ഥിച്ചു, എല്ലാവരും ഒന്ന് ചേർന്ന് പ്രാർത്ഥിച്ചു, എല്ലാവരും ചേർന്നൊന്ന് പ്രാർത്ഥിച്ചു. ശഖബാനാഹ ശന്തൽ ജനാധന, ഇനിയും അതിനകത്ത് നമ്മൾ കിടക്കണ്ട. ഇതൊരു ജയത്തിൻ്റെ സമയമായി മാറണം. വാ തുറന്ന് പറ, കർത്താവ് എനിക്ക് ജയിക്കണം, എനിക്ക് ജയിക്കണം. ഞങ്ങൾ
Amen. ഈ ഫ്ലോറിലുള്ള എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. ജയിക്കുന്ന ജയിപ്പിക്കുന്ന ഒരു നിറവ്, ഒന്നുകൂടെ ഞാൻ വാക്ക് ആവർത്തിക്കാം, ജയിപ്പിക്കുന്ന ഒരു നിറവ് കർത്താവ് തുറന്നു തരാൻ പോവാം. പവർ ഓഫ് ഗാഡ്. റാധാമാനാബ. ചില ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ, ചില പൈശാചിക സ്വാധീനങ്ങൾ പൊളിയട്ടെ, എല്ലാ കണ്ണുകളും അടച്ചേ, ആത്മാവിൽ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചേ, ആത്മാവിൽ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. നിങ്ങൾ ആദ്യമായിട്ടാണോ ഈ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യുന്നത്? ഒന്ന് പ്രാർത്ഥിച്ചോ. ഈ പറഞ്ഞതെല്ലാം മനസ്സിലായില്ലെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കാത്ത ചിലത് നിങ്ങളുടെ വീടിനകത്ത് നിൽക്കുക, എന്തെല്ലാം പരിഹാരക്രിയ ചെയ്യാൻ നോക്കിയിട്ട് ഒക്കുന്നില്ല. ഹാലലൂയ. പേടിപ്പിക്കുന്നത്, അസ്വസ്ഥമാക്കുന്നത്, പ്രതീക്ഷയെ നഷ്ടപ്പെടുത്തി കളയുന്നത് വീടിനകത്ത് വ്യാപരിക്കുന്നു. എന്താണെന്നറിയത്തില്ല, എങ്ങനെ എവിടെ പോയി രക്ഷപ്പെടണമെന്ന് അറിയത്തില്ല. ഞാൻ ആത്മാവിൽ പറയാം, യേശുവേ എന്നൊന്ന് വിളിച്ചോ, യേശുവേ എന്നൊന്ന് വിളിച്ചോ. ജീസസ്. ഒരു വലിയ ജീവൻ വ്യാപരിക്കാൻ പോവുകയാണ്. ഒരു വലിയ ജീവൻ വ്യാപരിക്കാൻ പോകും. യേശുവേ എന്നൊന്ന് വിളിച്ചോ. ഭയങ്കര ജീവൻ, ഭയങ്കര ജീവൻ. ആത്മാവിൽ പ്രാർത്ഥിക്കുവാൻ കഴിയുന്നവരൊക്കെ പ്രാർത്ഥിച്ചേ. പരിശുദ്ധാത്മാവേ, ഇപ്പൊ വിവിധ ഇടങ്ങളിൽ ഭവനാന്തരീക്ഷത്തിനകത്ത് ഈ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യുന്ന, ഒരുപക്ഷെ ഉപവാസത്തോടെ ആയിരിക്കുന്ന ഈ ജനത്തിന്റെ മേൽ അവിടുത്തെ ശക്തി വ്യാപരിക്കട്ടെ, ശക്തി വ്യാപരിക്കട്ടെ, ശക്തി വ്യാപരിക്കട്ടെ, ജീവൻ വ്യാപരിക്കട്ടെ. ഇരുട്ട് കിടന്ന ഇടത്ത് വെളിച്ചം. ജീസസ്. ജീവിതത്തെ ഇരുട്ടാക്കി കളഞ്ഞ പൈശാചിക മണ്ഡലങ്ങൾ അഴിഞ്ഞു മാറട്ടെ, മരണത്തിന്റെ ദേശങ്ങൾ വിടുവിക്കപ്പെടട്ടെ, മരണ നിഴലുകൾ ജനത്തെ വിട്ട് മാറട്ടെ. ജീസസ്. രാഗമനഗ ശഗനദനെ. എത്ര പേര് കർത്താവിനെ മഹത്വപ്പെടുത്തും, പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. കൊയർ ആരാധനയ്ക്ക് വേണ്ടി തയ്യാറാകുകയാണ്. അതിനു മുമ്പ് ഞാനൊന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് അവിടുത്തെ മുഖത്തേക്ക് നോക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ നടുവിൽ ഉണ്ടല്ലോ. ഇപ്പോ ഈ ആരാധനയിൽ അറ്റൻഡ് ചെയ്യുന്ന ഈ സഹോദരങ്ങളുടെ മേൽ ഈ വചനത്തിനകത്ത് കേട്ടതുപോലെയുള്ള ഒരു വിടുതൽ വ്യാപരിക്കട്ടെ. ജീസസ്. അവർ വിടുവിക്കപ്പെടട്ടെ. ചില പ്രത്യേക മരണഭയങ്ങളെ കർത്താവ് പൊളിച്ചു കളയണമേ. ചില രോഗഭയങ്ങളെ കർത്താവ് പൊളിച്ചു കളയണമേ. ചില മരണത്തിന്റെ വെല്ലുവിളികളെ കർത്താവ് തകർക്കണമേ. ജനത്തിന്റെ മേൽ ഭയങ്കര ചലനങ്ങൾ ഉണ്ടാകട്ടെ. നിന്റെ മക്കളെ അവിടുത്തെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. ഇവരേവരും അനുഗ്രഹിക്കപ്പെടും യേശുവിൻ നാമത്തിൽ തന്നെ.